ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ഒരു ഫ്ലവർ ലേസ് ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഫ്ലവർ ലേസിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയർ ബ്രൈഡ് ചെയ്ത് എടുക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്ലവർ ലേസിനെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. നോർമലായിട്ട് നമ്മൾ ഈ ഒരു ലൈസൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഹെയർ ബാൻഡിലൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് കൊടുക്കാറല്ലേ പതിവ്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് ചെയ്തിട്ടൊന്ന് വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിലാറ് നല്ല പെർഫെക്റ്റ് ആയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൊന്ന് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഐറ്റം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പല വെറൈറ്റി കളേഴ്സും നമ്മുടെ അടുത്ത് ഫ്ലവർ ലേസുകൾ അവൈലബിൾ ഉണ്ട്. നമ്മളത് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്കിതിൻ്റെ സെറ്റ് ചെയ്തതിന് ശേഷം ഹെയർ ബാൻഡിൻ്റെ എൻഡിലായിട്ടൊന്ന് എൻഡ് ടാപ്പ് വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഹെയർ ബാൻഡിൽ P7000 ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഹെയർ ബാൻഡ് ഫുൾ കവർ ചെയ്തിട്ട് നമുക്ക് ഫ്ലവർ ലേസിനെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. എൻഡ് വരെ ആ ഗ്ലൂ ഇട്ടിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തു. ശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, എൻഡ് ടൈപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഇനി നമുക്ക് വൈറ്റ് ഫ്ലവറിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഹാഫ് ബീഡാണ് കേട്ടോ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലക്കൽ ലുക്ക് തോന്നിക്കും. ഒരു ഹെയർ ബാൻഡ് ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ. അപ്പോൾ ഈ ഒരു മെത്തേഡിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, താങ്ക് യു.